ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫ്ലൈറ്റ് ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമ്മളൊരു ചെയ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെയ്സിലോട്ട് നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റവും ബാക്കിലെ ആക്സിലും നമ്മൾ ഇന്ന് പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീട്ടിലോട്ട് പോകും. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പീസ് PVCയുടെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ചെയ്സാണ്. ഈ ചെയ്സിൻ്റെ ഫ്രണ്ടിലായിട്ട്, അതായത് ഫ്രണ്ടിലെ ലീഫ് സ്പ്രിങ്ങിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഇത് വെച്ച് പിടിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. ഇതെന്തിനാണ് പിടിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം ഇതിലോട്ടാണ് നമ്മൾ നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് നിർത്താൻ പോണത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പീസ് നമ്മുടെ ലീഫ് സ്പ്രിങ്ങിൻ്റെ അടിയിലായിട്ട് വെച്ച് നമ്മൾ ഒട്ടിച്ച് പിടിപ്പിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഒട്ടിച്ച പീസിൻ്റെ അടിയിലായിട്ട് നമ്മൾ 2 ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ നേരത്തെ സ്റ്റിയറിംഗ് സിസ്റ്റത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടും കൂടെ നമ്മൾ 2 ഹോളിട്ട് വെച്ചിട്ട് അതിലോട്ട് നേരെ ചേർത്ത് വെച്ച് നമ്മൾ നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമുക്ക് ഇതുപോലത്തെ 2 നെട്ടും ബോൾട്ട് ഉപയോഗിച്ച് നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ അത് ആ ഹോളിലോട്ട് ടൈറ്റ് ചെയ്ത് കയറ്റിയിട്ട് നമ്മുടെ ചെയ്സിലോട്ട് ഞാനത് പിടിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനി ബാക്കിലെ ലീഫ് സ്പ്രിങ്ങിലോട്ട് നമ്മൾ 2 ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ 2 പീസും കൂടെ ഞാൻ വളച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആക്സിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇങ്ങനെ വെച്ച് നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ ആക്സിൽ വരും. അപ്പം ആക്സിലിനെ നമുക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പീസ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആക്സിലിനെ നമുക്ക് നമ്മുടെ ലീഫ് സ്പ്രിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കമ്പി വളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം പിടിപ്പിക്കാനായിട്ട് ഞാനിവിടെ ഒരു ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു ഹോളിലോട്ട് നമ്മുടെ കമ്പി കയറ്റിയിടാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അത്യാവശ്യം ടോർക്കുള്ളൊരു സെർവോ മോട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ പിടിപ്പിച്ച ആ സ്റ്റിയറിംഗ് സിസ്റ്റത്തിൻ്റെ ആ കമ്പിയുടെ ഈ അറ്റത്തോട്ട്
നമുക്ക് ഈ സെർവോ മോട്ടറിനെ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ സെർവോ പിടിപ്പിക്കാനായിട്ട് അവിടെ ഒരു പീസ് കട്ട് ചെയ്ത് ഒട്ടിച്ച് ഹോളിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഔത്തിലോട്ട് നമ്മുടെ സെർവോ മോട്ടർ ആ ഒരു ഹോളിലോട്ട് നമ്മുടെ കമ്പിയും കൂടെ കയറ്റി ഇട്ടിട്ട് നമ്മുടെ അതിലോട്ട് വെച്ച് നമ്മൾ പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം സെർവോ മോട്ടറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സെർവോ മോട്ടർ വർക്ക് ചെയ്യാൻ നോക്കണം. അപ്പം അതിനായിട്ട് ഞാൻ എൻ്റെ റിമോട്ടിലോട്ട് സെർവോ മോട്ടറിനെ കണക്ട് ചെയ്തിട്ട് ഞാൻ ഒന്ന് വർക്ക് ചെയ്യാൻ നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ ഡ്രൈവിന് വേണ്ടിയുള്ള മോട്ടർ പിടിപ്പിക്കണം, അങ്ങനെ ESC പിടിപ്പിക്കണം, അങ്ങനെ കുറച്ച് ഇലക്ട്രോണിക് പാർട്സ് കൂടെ പിടിപ്പിക്കാനുള്ള വീഡിയോ ആണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, മാക്സിമം വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യണം. പുതിയതായിട്ടാണ് ആരെങ്കിലും ചാനൽ വീഡിയോസ് ഒക്കെ കയറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.